ജീവിത വിശുദ്ധി എന്ന പുണ്യത്തിനായി വിശുദ്ധ മരിയ ഗൊരോത്തിയോടുള്ള പ്രാർത്ഥന നമ്മുടെ കുഞ്ഞുങ്ങളെയും യുവജനങ്ങളെയും പ്രത്യേകമോർത്ത് പ്രാർത്ഥിക്കാം. വിശുദ്ധ മരിയ ഗൊരോത്തിയെ, അവിടുന്ന് ദരിദ്ര കുടുംബത്തിൽ ജനിച്ചുവെങ്കിലും ചെറുപ്പം മുതൽ മാതാപിതാക്കൾ അങ്ങയെ ഉറച്ച ദൈവവിശ്വാസത്തിലും ദൈവഭക്തിയിലും മതാനുഷ്ഠാനങ്ങളിലും വളർത്തിയും പരിശീലിപ്പിച്ചുമിരുന്നുവല്ലോ. അവിടുന്ന് ചെറുപ്പം മുതൽ ദൈവത്തിനും കന്യകാമറിയത്തിനും മാതാപിതാക്കൾക്കും സകലർക്കും ഇഷ്ടപ്പെട്ടവളായിരുന്നുവല്ലോ. വിലപിടിച്ച വസ്ത്രാഭരണങ്ങൾ അങ്ങേക്ക് അധികമില്ലായിരുന്നുവെങ്കിലും അതിനേക്കാൾ വിലപിടിച്ച കന്യാത്വത്തെയും ജീവിത വിശുദ്ധിയെയും വില തീരാത്ത ധനമായി കരുതി അതിനെ മലിനപ്പെടുത്താതെ സൂക്ഷിച്ചിരുന്നുവല്ലോ. അവിടുത്തെ യൗവന സൗന്ദര്യ ലാവണ്യത്തെയും കോമളത്വത്തെയും കണ്ട് ആവേശപൂരിതനായി അശുദ്ധ വർത്തമാനങ്ങൾ കൊണ്ടും വിലപിടിച്ച സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ടും അങ്ങേ വശീകരിക്കുന്നതിന് വന്ന ആ കാമാതുരനായ യുവാവിനെ അങ്ങ് ധൈര്യപൂർവ്വം എതിർക്കുകയും പാപം ചെയ്യുന്നതിനേക്കാൾ മരണം വരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുകയും ചെയ്തതിനാൽ കോപാക്രാന്തനായി ബലപ്രയോഗങ്ങൾ നടത്തി അവന്റെ മൂർച്ചയുള്ള കടാരിക്ക് അങ്ങയെ ഇരയാക്കിയല്ലോ. ധീരവനിതയായ കന്യകയെ, എന്റെ ശരീരത്തിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിനും മരണം വരെ വിശുദ്ധിയിൽ ജീവിക്കുന്നതിനും എനിക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.